ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. ഇന്ന് നമുക്ക് റൂഡോൾഫിനെ പറ്റി സംസാരിച്ചാലോ? നോർത്ത് പോളിൽ നമ്മുടെ സാന്താക്ലോസും ഭാര്യയും കുട്ടിയും താമസിക്കുന്നുണ്ടായിരുന്നു. സാന്താക്ലോസ് എല്ലാ കൊല്ലവും ഗിഫ്റ്റ് ഉണ്ടാക്കിയിട്ട് അവരുടെ ഹിമവാഹനത്തിൽ, അതായത് ഈ റെയിൻഡിയേഴ്സാണ് ഈ പുള്ളീനെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് എല്ലാ വീടുകളിലും ചിമ്മിനി വഴി സാന്താക്ലോസ് ഗിഫ്റ്റ് ചിമ്മിനിയുടെ ഉള്ളിൽ കൂടി അകത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ഒരു റെയിൻഡിയറിന് മൂക്ക് മാത്രം ചുമന്നായിരിക്കുന്നത്, റെഡ് നോസ്. മറ്റുള്ളവരൊക്കെ ഒരേപോലെ. അപ്പോൾ ഈ റെഡ് നോസുള്ള റെയിൻഡിയറിനെ റുഡോൾഫ് എന്നാണ് സാന്ത വിളിച്ചിരുന്നത്. അപ്പോൾ ഈ മറ്റുള്ള റെയിൻഡിയേഴ്സൊക്കെ ഈ റുഡോൾഫിനെ കളിയാക്കും, എപ്പോഴും കളിയാക്കും. അപ്പോൾ റുഡോൾഫിന് ഭയങ്കര സങ്കടവും, അവൻ ഒറ്റപ്പെട്ട് എപ്പോഴും മാറിയിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർക്ക് സാന്തയ്ക്ക് രണ്ട് വിസാർഡ്സ് ഉണ്ട്. വിസാർഡ്സാണ് ഇഷ്ടംമാതിരി ഗിഫ്റ്റ്സൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതും ഈ റെയിൻഡിയേഴ്സാണ് സാന്തേനെ എല്ലായിടത്തും കൊണ്ടുപോകുന്നതും ഹിമവാഹനത്തിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ക്രിസ്മസിൻ്റെ ഈവാവും. അപ്പോൾ സാന്ത ഇങ്ങനെ വളരെ കൂളായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ സാന്തയുടെ വൈഫ് ചോദിക്കും, ലേറ്റ് ആവില്ല, എപ്പോഴും ഡ്രസ്സൊക്കെ മാറിക്കൊണ്ട് വരും, നിങ്ങൾക്ക് പോകണ്ടേ ഗിഫ്റ്റ്സൊക്കെ ആയിട്ട് എന്ന് പറയും. ഈ സാന്തയുടെ മകനും പറയും, അച്ഛാ ലേറ്റ് ആവട്ടോ പോവാന്ന് പറയും. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സാന്തയ്ക്ക് എല്ലാ റെയിൻഡിയേഴ്സിൻ്റെ പേരറിയാം. അപ്പോൾ ഇങ്ങനെ എല്ലാ റെയിൻഡിയേഴ്സിനെയും നോക്കുമ്പോൾ ഈ റുഡോൾഫിനെ മാത്രം സാന്ത കാണുന്നില്ല. എവിടെയാണ് എൻ്റെ റുഡോൾഫ് എന്ന് വെച്ചപ്പോൾ റുഡോൾഫ് ഓടി വരും റുഡോൾഫിനെ വിളിക്കുമ്പോൾ. അപ്പോൾ റുഡോൾഫ് ചോദിക്കും, എങ്ങനെയാണ് എൻ്റെ പേരറിയുന്ന യജമാനെന്ന് ചോദിക്കുമ്പോൾ പറയും, എനിക്ക് എല്ലാ റെയിൻഡിയേഴ്സിൻ്റെ പേരറിയാം, നിൻ്റെ പേരും ഇവിടെ ഉള്ള എല്ലാ റെയിൻഡിയേഴ്സിൻ്റെ. എന്നിട്ടോ എല്ലാ റെയിൻഡിയേഴ്സിൻ്റെ പേര് എടുത്തെടുത്ത് പറയും. അപ്പോൾ റുഡോൾഫിന് ഭയങ്കര അത്ഭുതമാവും. അതായത് സാന്തയ്ക്ക് എത്രയോ റെയിൻഡിയേഴ്സിൻ്റെ എല്ലാവരെയും അവരവരുടെ പേരറിയാം, അവരെല്ലാ കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരുങ്ങിയൊക്കെ പോകാൻ നേരത്തെ അന്ന് നല്ല മഞ്ഞുള്ള ദിവസമാണ്, ഭയങ്കര മഞ്ഞ്, സാധാരണത്തിനേക്കാൾ സ്നോ ഉണ്ട്. അപ്പോൾ ഈ സാന്തയുടെ വൈഫ് ചോദിക്കും, എങ്ങനെയാണ് ഈ മഞ്ഞിട്ടുള്ളിൽ നിങ്ങൾ പോവുക ഈ ഹിമവാഹനത്തിൽ? അപ്പോൾ സാന്ത പറയും, ഈ പ്രാവശ്യം എൻ്റെ റുഡോൾഫാണ് ഞങ്ങളെ ഗൈഡ് ചെയ്യാൻ പോണേ, ഏറ്റവും മുമ്പിൽ റുഡോൾഫ് നിൽക്കുന്നവർ. അപ്പോൾ സാന്തയുടെ വൈഫും മകനും പറയും, അച്ഛൻ എന്താ പറയണേ, റുഡോൾഫിനൊന്നും അറിയൊന്നുമില്ല, വെറുതെ റുഡോൾഫിനെ കൊണ്ടുപോയി അച്ഛൻ ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ റുഡോൾഫും പറയും, എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ശാന്ത പറയും, എനിക്ക് നിന്നിലും വിശ്വാസമുണ്ട്, നീ ഞങ്ങളെ ഗൈഡ് ചെയ്യുമെന്ന് എനിക്കറിയാം, ലീഡ് ചെയ്യുമെന്ന് അറിയാമെന്ന് പറഞ്ഞിട്ട് റുഡോൾഫിനെ ഏറ്റവും മുമ്പിൽ, ഈ ഹിമവാഹനത്തിന് ഏറ്റവും മുമ്പിൽ കെട്ടും. അതിൻ്റെ ബാക്കിൽ മറ്റുള്ള റെയിൻഡിയേഴ്സൊക്കെ ആയിട്ട് ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റുഡോൾഫിൻ്റെ മൂക്ക് ചുമന്നല്ലേ ഇരിക്കുന്നത്, ഭയങ്കര മഞ്ഞ് വീണിട്ട് ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ റുഡോൾഫ് പറയും, യജമാനെ എനിക്ക് ഫ്രണ്ടൊന്നും കാണാൻ പറ്റാണ്ടായി, ഭയങ്കര മഞ്ഞുണ്ട്. അപ്പോൾ ഈ സാന്ത പറയും, നീ പേടിക്കണ്ട, യു ക്യാൻ ലീഡ് അസ് എന്ന് പറയും. എന്നിട്ട് അപ്പോൾ എന്തുണ്ടാവും, ഈ മൂക്ക്, റുഡോൾഫിൻ്റെ മൂക്ക് ഷൈനിങ് നോസാണ്. അപ്പോൾ ആ മൂക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇതങ്ങോട്ട് ഷൈൻ ചെയ്യും ഭയങ്കരമായിട്ട്. അപ്പോൾ അവർക്ക് എല്ലാം ലൈറ്റ് പോലെ കത്തുള്ളല്ലോ. അപ്പോൾ ഈ മഞ്ഞിൻ്റെ ഉള്ളിൽ കൂടി ഇവർക്ക് ഹിമവാഹനം കൊണ്ടുപോകാൻ പറ്റും, എല്ലാ വീടുകളിലും കൃത്യമായിട്ട് സാന്തയ്ക്ക് കൊണ്ടുപോകാനും പറ്റും, എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കാനും പറ്റും. എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് അപ്പോൾ സാന്തയുടെ വൈഫും മകനും ഭയങ്കര വിഷമിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതൊക്കെ കൊടുക്കാൻ പറ്റുക? അപ്പോൾ പറയും, എൻ്റെ റുഡോൾഫ് മിടുക്കനല്ലേ, അവൻ എന്നെ ഗൈഡ് ചെയ്ത് ലീഡ് ചെയ്ത് കൊണ്ടുപോയി, അവനാണ് എൻ്റെ ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ ക്രിസ്മസ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. അപ്പോൾ മറ്റുള്ള റെയിൻഡിയേഴ്സും അവനെ അതുവരെ കളിയാക്കിയിരുന്ന റെയിൻഡിയേഴ്സും ഇവൻ്റെ ചുറ്റും വന്ന് നിന്നിട്ട് ഇവനെ ഭയങ്കരമായിട്ട്, എന്നുവെച്ചാൽ അവനാണ് എല്ലാവരെയും രക്ഷപ്പെടുത്തിയത് റുഡോൾഫ്. അപ്പോൾ സാന്തയുടെ വൈഫും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും, മകനും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും റുഡോൾഫിന്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കുന്നത് വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും ഒരു കുറവോ വ്യത്യാസമായിട്ട് ദൈവം നമ്മളെ സൃഷ്ടിച്ച് ഈ ഭൂമിയിലേക്ക് വിടുന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഉദ്ദേശം കൊണ്ടായിരിക്കും. ആ റുഡോൾഫിൻ്റെ ചുമന്ന മൂക്കിനെ പറ്റി, ഷൈനിങ് നോസിനെ പറ്റി റെയിൻഡിയേഴ്സ് എല്ലാവരും കളിയാക്കിയിട്ട്, പക്ഷേ ആ റുഡോൾഫ് വേണ്ടി വന്നു ആ മറ്റുള്ള റെയിൻഡിയേഴ്സിനെ രക്ഷപ്പെടുത്താൻ, അല്ലെങ്കിൽ അവിടെ വഴി അറിയാതെ ആ സ്നോയിൻ്റെ ഉള്ളിൽ അകപ്പെട്ടു പോയേനെ. അപ്പോൾ നമ്മൾ ആരെയും കുറ്റം പറയേണ്ട കാര്യമില്ല. ദൈവത്തിന് ഓരോരുത്തരെയും കൊണ്ട് ഓരോ പദ്ധതികളുണ്ട്. അപ്പം നമുക്ക് ഈ ചിന്ത വെച്ചിട്ട് ഇന്നത്തെ ദിവസം തുടങ്ങിയാലോ? ഇന്ന് ഡിസംബർ 23 നമുക്ക് നമ്മുടെ മനസ്സിൽ ഇന്ന് തൊട്ടൊരു തീരുമാനം എടുത്താലോ? നമ്മൾ ആരെയും
കുറ്റപ്പേര് വിളിക്കുകയോ അല്ലെങ്കിൽ കളിയാക്കുകയോ ഇല്ല. ഏത് സ്പെഷ്യൽ ചൈൽഡും അതൊരു നമുക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റായിട്ട് ദൈവം തരുന്നത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ടാവും. ഈ എപ്പിസോഡ് ഞാനിവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.